ഹായ് ഫ്രണ്ട്സ്, PSC ഇൻസ്പയറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മെയിൻ സ്പ്രിംഗ് ഡ്രം. It is located at the inner left back side of the typewriter. മെയിൻ സ്പ്രിംഗ് ഡ്രം ടൈപ്പ്റൈറ്ററിൻ്റെ പുറകിലായിട്ട് ലെഫ്റ്റ് സൈഡിലായാണ് കാണപ്പെടുന്നത്, ടൈപ്പ്റൈറ്ററിൻ്റെ അകത്ത്. ഇൻ ദിസ് ഡ്രം ദർ ഈസ് മെയിൻ സ്പ്രിംഗ് വിത്ത് ടെൻഷൻ. ഇതിൻ്റെ അകത്ത് മെയിൻ സ്പ്രിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഡ്രം കാണപ്പെടാറ്. ദ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഈസ് അതർവൈസ് കാൾഡ് ക്യാരേജ് ടെൻഷൻ. മെയിൻ സ്പ്രിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, അതായത് ഒരു വലിവിനെ ക്യാരേജ് ടെൻഷൻ എന്നും പറയാറുണ്ട്. The carriage moves from right to left due to this main spring tension. ക്യാരേജ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നത് ഈ ഒരു മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കാരണമാണ്. One end of the draw cord is connected with the carriage and the other end is with main spring. ഡ്രോ കോഡിൻ്റെ ഒരു എൻഡ് ക്യാരേജുമായിട്ടും മറ്റൊരു എൻഡ് മെയിൻ സ്പ്രിങ്ങുമായി കണക്ട് ചെയ്തിരിക്കുന്നു. The motive power for the movement of the carriage towards left is main spring. ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് നയിക്കുന്നതിനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ഈ ഒരു മെയിൻ സ്പ്രിങ്ങിനുള്ള ഒരു മൂവ്മെൻ്റ് ആണ്. ഹാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഈസ് നോൺ ആസ് മെയിൻ സ്പ്രിങ്. ടൈപ്പ്റൈറ്ററിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് മെയിൻ സ്പ്രിങ് ആണ്. മെയിൻ സ്പ്രിങ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദി ഇന്നർ ലെഫ്റ്റ് സൈഡ് ഓഫ് ദി ടൈപ്പ്റൈറ്റർ മെഷീൻ. മെയിൻ സ്പ്രിങ് കാണപ്പെടുന്നത് ടൈപ്പ്റൈറ്ററിൻ്റെ ഉൾവശത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. ടു ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റ്. ഒന്ന്, ജെർക്കി മൂവ്മെൻറ്റ്. ഇറ്റ് ഒക്കർ വെൻ ദി ടെൻഷൻ ഇൻ മെയിൻ സ്പ്രിങ് ഇൻക്രീസസ്. ആദ്യത്തേത് ജെർക്കി മൂവ്മെൻ്റ് ആണ്. ജെർക്കി മൂവ്മെൻ്റ് ഉണ്ടാകുന്നത് മെയിൻ സ്പ്രിങ്ങിൽ ഉണ്ടാകുന്ന വലിവ് ബലം കൂടുമ്പോഴും. രണ്ടാമത്തേത് സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ്. ഇറ്റ് ഒക്കർ വെൻ ദി ടെൻഷൻ ഇൻ മെയിൻ സ്പ്രിങ് ഡിക്രീസസ്. മെയിൻ സ്പ്രിങ്ങിലുള്ള ടെൻഷൻ കുറയുമ്പോഴാണ് സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. മാർജിനൽ സ്റ്റോപ്സ്. മാർജിനൽ സ്റ്റോപ്സ് ആർ ഫിക്സഡ് ഓൺ ദി മാർജിനൽ റാക്ക്. Number of marginal stops in the typewriter is 2. മാർജിനൽ സ്റ്റോപ്സ് മാർജിനൽ റാക്കിൽ ഫിക്സ് ചെയ്ത് വച്ചിരിക്കുന്നു. രണ്ട് തരത്തിലുള്ള മാർജിനൽ സ്റ്റോപ്പാണ് കാണപ്പെടുന്നത്, ലെഫ്റ്റിലും റൈറ്റിലും. മാർജിനൽ സ്റ്റോപ്പ് വിച്ച് കോസസ് ദ റിംഗിങ് ഓഫ് ദി ബെൽ. റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ്. നമ്മൾ ടൈപ്പ് ചെയ്ത് റൈറ്റ് മാർജിനോട് അടുത്തെത്തുമ്പോൾ ഒരു റിംഗ് സൗണ്ട് നമുക്ക് കേൾക്കാം. ഇതാണ് റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. റൈറ്റ് മാർജിനൽ സ്റ്റോപ്പിന് മാത്രമാണ് സൗണ്ട് ഉള്ളത്, ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്പിന് പ്രത്യേകിച്ച് സൗണ്ട് ഒന്നുമില്ല. മാർജിനൽ റിലീസർ. ദ കീ യൂസ്ഡ് ടു ടൈപ്പ് ബിയോണ്ട് ദി സെറ്റ് മാർജിൻ. മാർജിൻ റിലീസർ കീ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാർജിൻ കഴിഞ്ഞും നമുക്ക് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർജിൻ റിലീസർ കീ നമുക്ക് ഉപയോഗിക്കാം. ദ കീ വിച്ച് ഈസ് യൂസ്ഡ് ടു കംപ്ലീറ്റ് എ വേർഡ് ഓൺ ദി റൈറ്റ് സൈഡ് മാർജിൻ. റൈറ്റ് സൈഡ് മാർജിനോട് അടുക്കുന്ന സമയത്ത് ഒരു വേർഡ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർജിൻ റിലീസർ കീ നമുക്ക് ഉപയോഗിച്ച് ആ വേർഡ് പൂർത്തിയാക്കാവുന്നതാണ്. മാർജിനൽ റിലീസർ കീ ഈസ് ഓൾസോ യൂസ്ഡ് ഓൺ ദി ലെഫ്റ്റ് സൈഡ് ഫോർ ടൈപ്പിംഗ് മാർജിനൽ നോട്ട്സ് ആൻഡ് പാരഗ്രാഫ് നമ്പേഴ്സ്. മാർജിനൽ റിലീസർ കീ ഉപയോഗിച്ച് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് പാരഗ്രാഫ് നമ്പറോ മാർജിനൽ നോട്ട്സോ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതായത് റൈറ്റ് സൈഡ് മാർജിൻ ഉപയോഗിച്ച് ഒരു വേർഡ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ലെഫ്റ്റ് റിലീസർ കീ ഉപയോഗിച്ച് ലെഫ്റ്റ് മാർജിനൽ റിലീസർ കീ ഉപയോഗിച്ച് മാർജിനൽ നോട്ട്സോ പാരഗ്രാഫ് നമ്പേഴ്സോ ടൈപ്പ് ചെയ്യാവുന്നതാണ്. പേപ്പർ ടേബിൾ. പേപ്പർ ടേബിളിൻ്റെ മറ്റൊരു പേരാണ് പേപ്പർ ഷെൽഫ്, പേപ്പർ റെസ്റ്റ് പ്ലേറ്റ്. എന്തൊക്കെയാണ്? പേപ്പർ ടേബിളിൻ്റെ മറ്റൊരു പേരാണ് പേപ്പർ ഷെൽഫ് എന്നോ അല്ലെങ്കിൽ പേപ്പർ റെസ്റ്റ് പ്ലേറ്റ് എന്നോ അറിയപ്പെടുന്നു. പേപ്പർ റെസ്റ്റ് ഓൺ ദി പേപ്പർ പ്ലേറ്റ്. പേപ്പർ നമ്മൾ വെക്കുന്നത് പേപ്പർ പ്ലേറ്റിൻ്റെ മുകളിലാണ്.
It prevents the paper from the oily parts of the typewriter. പേപ്പറിനെ ടൈപ്പ്റൈറ്ററിൻ്റെ മറ്റ് ഓയിലി പാർട്സിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ ഒരു പേപ്പർ ടേബിളാണ്. നമുക്ക് പേപ്പർ ടേബിൾ, പേപ്പർ ബെയിൽ, പേപ്പർ ഗൈഡ് എന്താണെന്നുള്ളത് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതിന് മുൻപ് അതിൻ്റെ ഫിഗർ നമുക്ക് നോക്കാം. ഈ ഫിഗറിൽ തന്നേക്കുന്നതാണ് പേപ്പർ ബെയിൽ എന്ന് പറയുന്നത്. ഇതിന് 2 റോളറുണ്ട്. അടുത്തതായിട്ട് പേപ്പർ ടേബിളിൻ്റെ ഫിഗറാണ്. ഇവിടെയാണ് പേപ്പർ വെക്കുന്നത്, അതായത് പേപ്പർ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് വേറൊരു ഫിഗറും തന്നിട്ടുണ്ട്. അതാണ് പേപ്പർ ടേബിളിൻ്റെ ഫിഗറും. താഴെ തന്നിരിക്കുന്നത് പേപ്പർ ഗൈഡിൻ്റെതുമാണ്. ഇതിൽ നോക്കിയാലും പേപ്പർ ഗൈഡിൻ്റെ ഫിഗർ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പേപ്പർ ബെയിൽ. ഇറ്റ് ഹെൽപ്സ് ദി പേപ്പർ ഫ്രം ഫ്ലട്ടറിങ് ഇൻ ദി എയർ. പേപ്പറിനെ കാറ്റത്ത് പറക്കുന്നതിൽ നിന്നും സഹായിക്കുന്നത് പേപ്പർ ബെയിലാണ്. ഇറ്റ് ഈസ് ഫിക്സഡ് എബോവ് ദി സിലിണ്ടർ ആൻഡ് ഹാസ് 2 റോളേഴ്സ്. ഇത് സിലിണ്ടറിൻ്റെ മുകളിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിന് 2 റോളേഴ്സുമുണ്ട്. ഇറ്റ് ഹെൽപ്പ് ടു ടൈപ്പ് ടു ദി വെരി ബോട്ടം ഓഫ് ദി പേപ്പർ. പേപ്പറിൻ്റെ ഏറ്റവും താഴ്ഭാഗം വരെ ടൈപ്പ് ചെയ്യുന്നതിന് പേപ്പർ ബെയിൽ സഹായിക്കാറുണ്ട്. പേപ്പർ ഗൈഡ്. It is found on the left side of the paper table. പേപ്പർ ടേബിളിൻ്റെ ലെഫ്റ്റ് സൈഡിലായാണ് പേപ്പർ ഗൈഡ് കാണപ്പെടാറ്. ഇറ്റ് പ്രൊവൈഡ് യൂണിഫോം മാർജിൻ ടു ഓൾ ഷീറ്റ്സ്. എല്ലാ ഷീറ്റിനും ഒരേപോലുള്ള മാർജിൻ പ്രൊവൈഡ് ചെയ്യുന്നത് പേപ്പർ ഗൈഡാണ്.